ജെകെആർ അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം എല്ലാവരിലേക്കും ഷെയർ എത്തിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മൾ LD ടൈപ്പിസ്റ്റിന്റെ ടോപ്പിക് വൈസ് ക്ലാസ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്റർ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ് ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്റർ. അതിനു മുമ്പായിട്ട് തന്നെ ഈ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു ടൈപ്പ് റൈറ്റർ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്കൊന്ന് പ്രാക്ടിക്കൽ വൈസിൽ ഒന്ന് കാണാം. ഒരു ടൈപ്പ് റൈറ്റർ എങ്ങനെയാണ് ടൈപ്പ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ ഞാൻ ടൈപ്പ് റൈറ്ററിനെ സംബന്ധിച്ച് 2-3 ക്ലാസ്സുകൾ എടുത്തു. തിയറി ക്ലാസ്സുകൾ എടുത്തപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ അത് കാണിച്ചു തന്നാലേ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഞാനിത് പ്രാക്ടിക്കലായിട്ട് എങ്ങനെയാണ് ടൈപ്പ് റൈറ്റർ ടൈപ്പ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതൊരു ടൈപ്പ് റൈറ്ററാണ്. അത് നമുക്ക് ടൈപ്പ് ചെയ്യുന്നത് നമുക്ക് കാണാം. ഇതുണ്ടോ, ഇതാണ് ടൈപ്പ് റൈറ്റർ ടൈപ്പ് ചെയ്യുന്നത്. ഇത് ടൈപ്പ് റൈറ്റർ ടൈപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ അക്ഷരങ്ങൾ ഇങ്ങനെ പേപ്പർ അങ്ങോട്ട് മാറി മാറി പോകുന്നു. ടൈപ്പ് ചെയ്യുമ്പോൾ ഓരോ ഇതിലേക്ക് മാറി പോകുന്നു. അപ്പോൾ ഇതുണ്ടോ, ആ ചുറ്റിക പോലിരിക്കുന്ന ഹാമർ നമ്മൾ പരിചയപ്പെട്ട ആ ഹാമറിനെ നമ്മൾ ഇങ്ങോട്ട് നീക്കി വീണ്ടും ഇപ്പുറത്തെ സൈഡിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഉണ്ടോ, ആ ടൈപ്പ് ചെയ്യുമ്പോൾ അത് നമുക്ക് കാണാം. ഓരോന്നും ടൈപ്പ് റൈറ്ററിൽ ടൈപ്പ് ചെയ്ത് വരുമ്പോൾ അങ്ങേ എടുത്ത് പേപ്പറിന്റെ ലാസ്റ്റ് ഭാഗത്ത് എത്തിക്കഴിയുമ്പോഴത്തേക്ക് ഹാമറെ പിടിച്ച് തിരിച്ച് ഇപ്പുറത്തോട്ട് വരുത്തുന്നു. അതിനുശേഷം വീണ്ടും അടുത്ത പേജിലേക്ക് അടുത്ത ലൈനിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ ഈ കീബോർഡിൽ നമ്മൾ കമ്പ്യൂട്ടറിന്റെ കീബോർഡിലൊക്കെ ആണെങ്കിൽ നമ്മൾ എൻ്റർ അടിച്ചാൽ തൊട്ടടുത്ത ലൈനിലേക്ക് പോകും. ഇവിടെ നമ്മൾ ഈ ചുറ്റിക പോലിരിക്കുന്ന ഇതുകൊണ്ട് ഇങ്ങോട്ട് മാറ്റിയാണ് നമ്മൾ ടൈപ്പ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ഇങ്ങനെ ടൈപ്പ് റൈറ്റർ കണ്ടിട്ടില്ല എങ്കിൽ എങ്ങനെയാണ് പേപ്പറിൽ ടൈപ്പ് റൈറ്റർ ടൈപ്പ് ചെയ്യുന്നതെന്നൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. അപ്പോൾ ഈ പേപ്പർ കൊണ്ട് പേപ്പർ ഇതിലേക്കാണ് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ പേപ്പർ അടിക്കുന്നതനുസരിച്ച് സെൻറ്റൻസുകൾ വരുന്നതനുസരിച്ച് ഓരോ ലൈനും വരുമ്പോഴത്തേക്കും നമ്മൾ പേപ്പർ കംപ്ലീറ്റ് ആയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊക്കെ ടൈപ്പിങ് പഠിക്കുന്ന കാലഘട്ടത്തിൽ, ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ 10ാം ക്ലാസ് കഴിഞ്ഞാൽ ടൈപ്പിംഗ് പഠിക്കുക എന്നുള്ള ഒരു എല്ലാവർക്കും ഒരു പാഷനായിരുന്നു. ആ സമയത്ത് ഞാനും ടൈപ്പ് പഠിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ടൈപ്പ് റൈറ്റർ ആയിരുന്നു അന്ന് ഞാൻ ഉപയോഗിച്ചിരുന്നത്. ASDF സ്പേസ് സെമിക്കോളം LKJ എന്നാണ് ആദ്യം നമ്മൾ ടൈപ്പിങ്ങിൻ്റെ ബേസ് അവിടെ ചെല്ലുമ്പോൾ പഠിപ്പിക്കുന്നത്. ആ ഒരു അങ്ങനെയാണ് അതിൻ്റെ ബേസിനെ കുറിച്ച് എനിക്ക് നിങ്ങളിലേക്ക് എൻ്റെ ഒരു അനുഭവം വെച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത് കണ്ടല്ലോ, നിങ്ങൾക്ക് ടൈപ്പ് റൈറ്ററിനെ കുറിച്ച് നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് കണ്ടില്ലാത്തവരുണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാം കാണാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ടൈപ്പ് റൈറ്ററിൻ്റെ ഒരു വീഡിയോ ഞാനിങ്ങനെ അറേഞ്ച് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായി കണ്ടു വ്യക്തമായി ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്ററിലേക്ക് നമുക്ക് കടക്കാം. ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്റർ ആണ് ഇന്ന് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോർഷനാണ് ഹിസ്റ്ററി ഓഫ് ടൈപ്പ് റൈറ്റർ എന്ന് പറഞ്ഞാൽ. ഇൻ ദ mid-19th century, business communications were increasing at a rapid pace and created the need for the mechanization of the writing process. അതായത് 19ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ബിസിനസ് ആശയങ്ങൾ അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ ഈ എഴുത്ത് പ്രക്രിയയുടെ യന്ത്രവൽക്കരണത്തിന്റെ ആവശ്യകത സൃഷ്ടിക്കുകയുണ്ടായി. അപ്പോൾ quite a number of different designs were developed and tested by various inventors. By 1873, the first commercially successful typewriter was introduced, the Scholz and Glidden typewriter. This device is also the origin of the term typewriter. അതായത് വിവിധ കണ്ടുപിടുത്തക്കാർ നിരവധി വ്യത്യസ്ത ഡിസൈനുകൾ വികസിപ്പിക്കുകയും പരിരക്ഷിക്കുകയും ഒക്കെ ചെയ്തു. 1873 ആയപ്പോഴേക്കും വാണിജ്യപരമായി വിജയിച്ച ആദ്യത്തെ ടൈപ്പ് റൈറ്റർ അവതരിപ്പിച്ചു. ഷോൾസ് ആൻഡ് ഗ്ലിഡൻ ടൈപ്പ് റൈറ്റർ എന്നാണ് അതിന് പറയുന്നത്. ടൈപ്പ് റൈറ്റർ എന്ന പദത്തിന്റെ ഉത്ഭവം കൂടിയാണ് ഈ ഉപകരണം എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് മനസ്സിലാക്കാനുള്ളത്. 19ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ ബിസിനസ് ആശയവിനിമയങ്ങൾ അതിവേഗം വർദ്ധിച്ചുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ പുതിയ എഴുത്ത് പ്രക്രിയകൾ കൊണ്ട് മതിയാകാത്ത സാഹചര്യത്തിൽ യന്ത്രവൽക്കരണത്തിന്റെ ആവശ്യകത ഉണ്ടാവുകയും അങ്ങനെ വിവിധ കണ്ടുപിടുത്തങ്ങൾ നിരവധി വ്യത്യസ്ത നടത്തുകയും അങ്ങനെ വിവിധ വ്യത്യസ്ത തരത്തിലുള്ള ഡിസൈനുകൾ വികസിപ്പിക്കുകയും പരീക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ 1873 ആയപ്പോഴേക്കും വാണിജ്യപരമായിട്ട് വിജയിച്ച ആദ്യത്തെ ടൈപ്പ് റൈറ്റർ അവതരിപ്പിച്ചു ഷോൾസ്
ആൻഡ് ഗ്ലിഡർ ടൈപ്പ്റൈറ്റർ എന്നാണ് അതിന് പറയുന്നത്. ടൈപ്പ്റൈറ്റർ എന്ന പദത്തിന്റെ ഉത്ഭവം കൂടിയാണ് ഈ ഉപകരണം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത ഭാഗത്തേക്ക് കിടക്കാം. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് നോക്കാം. The basic mechanical typewriter became relatively standardized. Each key was attached to a type bar with the corresponding letter molded into its head. By firmly striking a key, a type bar was brought into motion in order for the head to hit a ribbon, making a printed mark on a piece of paper. The paper was rolled around a cylinder and this cylinder was mounted on a carriage. With every keystroke, the carriage would advance horizontally to the next character on the same line. A carriage return lever was used to move the carriage all the way back to the beginning of the line and roll up the paper on line vertically. അതായത് അടിസ്ഥാന മെക്കാനിക്കൽ ടൈപ്പ്റൈറ്റർ താരതമ്യേന സ്റ്റാൻഡേർഡ് ആവുകയാണ് ചെയ്തത്. ഓരോ കീയും ടൈപ്പ് ബാറിൽ ഘടിപ്പിച്ചിരിക്കുന്നു. അനുബന്ധ അക്ഷരം തലയിൽ വാർത്തെടുക്കുന്നു. അതായത് ഒരു കീയിൽ അടിച്ചുകൊണ്ട് തലയിൽ ഒരു റിബൺ തട്ടുന്നതിനായി ഒരു ടൈപ്പ് ബാർ ചലനത്തിലേക്ക് കൊണ്ടുവന്നു. ഒരു കടലാസിൽ അച്ചടിച്ച അടയാളം പേപ്പർ സിലിണ്ടറിന് ചുറ്റും ഉരുട്ടി ഒരു സിലിണ്ടർ ഒരു വണ്ടിയിൽ ഘടിപ്പിച്ചു. ഓരോ കീ സ്ട്രോക്കിലും വണ്ടി അതേ വരിയിൽ അടുത്ത പ്രതീകത്തിലേക്ക് തിരശ്ചീനമായി മുന്നേറും. വരിയുടെ തുടക്കത്തിലേക്ക് വണ്ടി മുഴുവൻ നീക്കുന്നതിനും പേപ്പർ ഒരു വരി ലംബമായി ചുരുട്ടുന്നതിനും ഒരു കാരേജ് റിട്ടേൺ ലിവർ ഉപയോഗിച്ചു. അതായത് നമ്മളിപ്പോൾ ഞാൻ ഇച്ചിരി മുമ്പ് ഒരു വീഡിയോ കാണിച്ചതിന്റെ പ്രധാന ഉദ്ദേശം കൂടി അത് തന്നെയാണ്. നമ്മൾ ആ ടൈപ്പ്റൈറ്ററിൽ നമ്മൾ മോള് ഭാഗത്ത് ഒരു പേപ്പർ ഇടുന്നതിന് വേണ്ടിയിട്ട് ഒരു ഉരുണ്ട ഒരു സാധനം നമുക്ക് കാണാം. ആ ഉരുണ്ട സാധനത്തിലേക്ക് നമ്മൾ പേപ്പർ കയറ്റി കൊടുക്കുന്നു. കയറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ അതിന്റെ ഇപ്പുറത്തിലൊരു ഒരു ചക്രം കാണാം. ആ ചക്രത്തിലൂടെ നമ്മൾ തിരിക്കുമ്പോൾ ആ പേപ്പർ കറക്റ്റ് ആയിട്ട് പൊസിഷനിലേക്ക് നമുക്ക് വെക്കാൻ സാധിക്കുന്നു. അതിനുശേഷം അത് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ടൈപ്പ് ചെയ്യുന്നതനുസരിച്ച് കീ മാറുന്നതനുസരിച്ച് ഒരു ലിവർ ഉണ്ട്. ആ ലിവർ പിടിച്ച് തിരിച്ച് ഇപ്പുറത്തെ ലൈനിലേക്ക് അടുത്ത സെന്റൻസിലേക്ക് അല്ലെങ്കിൽ അടുത്ത ലൈനിലേക്ക് വരാനുള്ള ആ ലിവറിലേക്ക് പിടിച്ച് തിരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഈ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത പോർഷനിലേക്ക് കടക്കാം. അതുപോലെ തന്നെ അടുത്തായിട്ട് വൺ ഇമ്പോർട്ടന്റ് ഇന്നോവേഷൻ വാസ് ദ യൂസ് ഓഫ് എ ഷിഫ്റ്റ് കീ വിച്ച് മെയ്ഡ് ഇറ്റ് പോസിബിൾ ടു യൂസ് വൺ ഓഫ് ടു ക്യാരക്ടേഴ്സ് ഓൺ എ സിംഗിൾ ടൈപ്പ് ബാർ. ഫോർ ലെറ്റേഴ്സ് ദിസ് ലോജിക്കലി represented lower and upper case version of the same letter. For other characters it simply created for more options for a special symbols. അതായത് ഒരു പ്രധാന കണ്ടുപിടുത്തം എന്ന് പറയുന്ന ഒരു ഷിഫ്റ്റ് കീ ഉപയോഗിക്കുന്നതാണ്. അതായത് ഇത് ഒരു ടൈപ്പ് ബാറിൽ രണ്ട് പ്രതീകങ്ങൾ ഒന്ന് ഉപയോഗിക്കുന്നത് സാധ്യമാക്കി എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത്. അക്ഷരങ്ങൾക്കായി ഒരു അക്ഷരത്തിന്റെ ലോവർ വലിയ അക്ഷരങ്ങൾ യുക്തിപരമായി പ്രതികരിക്കുകയാണ് ചെയ്യുന്നത്. മറ്റു പ്രതീകങ്ങൾക്കായി ഒരു പ്രത്യേക ചിഹ്നങ്ങൾക്കായി കൂടുതൽ ഓപ്ഷനുകളും സൃഷ്ടിക്കുകയുണ്ടായി. അതുപോലെ തന്നെ അടുത്തായിട്ട് നമുക്ക് നോക്കാം. ഇഫ് എനി ഓഫ് ദീസ് ടേംസ് സൗണ്ട് ഫെമിലിയർ ഈവൻ ഇഫ് യു ഹാവ് നെവർ യൂസ്ഡ് എ ടൈപ്പ്റൈറ്റർ ദാറ്റ് ഷുഡ് നോട്ട് കം ആസ് എ ഗ്രേറ്റ് സർപ്രൈസ്. ജസ്റ്റ് ലുക്ക് അറ്റ് യുവർ കമ്പ്യൂട്ടർ കീബോർഡ്. there is an enter or return key which is just like the original carriage return lever. There is the shift key which works just like it mechanical equivalent. Modern computer keyboard have a lot in common with the old fashioned typewriter. അതായത് ഈ പദങ്ങളിൽ ഏതെങ്കിലും പരിചിതമാണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഒരു ടൈപ്പ്റൈറ്റർ ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ പോലും അത് വലിയ ആശ്ചര്യമായിട്ട് തോന്നരുത് എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ കമ്പ്യൂട്ടർ കീബോർഡ് നോക്കുക, ഒരു എൻ്റർ അല്ലെങ്കിൽ റിട്ടേൺ കീ ഉണ്ട്. അത് യഥാർത്ഥ കാരേജ് റിട്ടേൺ ലിവർ പോലെയാണ്. അതായത് ഞാൻ നേരത്തെ കുറച്ച് മുമ്പ് ഞാൻ പറഞ്ഞു, അതായത് നമ്മൾ എൻ്റർ കീയിൽ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ലൈൻ നമ്മൾ തീർത്ത് കഴിയുമ്പോൾ അടുത്ത ലൈനിലേക്ക് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റർ കീ പ്രസ് ചെയ്യുമ്പോഴത്തേക്കും പോകുന്നു. അപ്പോൾ ഈ ഒരു കാരേജ് റിട്ടേൺ ലിവറിൽ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എങ്ങനെയാണ് സംഭവിക്കുന്നത്? പേപ്പറിന്റെ ഒരു ലൈൻ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ അടുത്ത ലൈനിലേക്ക് ഈ കാരേജ് റിട്ടേൺ ലിവറിൽ നമ്മൾ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ അടുത്ത ലൈനിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു ഷിഫ്റ്റ് കീ ഉണ്ട്. അതിന്റെ മെക്കാനിക്കൽ തുല്യത പോലെ പ്രവർത്തിക്കുന്നു. ആധുനിക കമ്പ്യൂട്ടർ കീബോർഡുകൾക്ക്
പഴയ രീതിയിലുള്ള ടൈപ്പ് റൈറ്ററുമായി വളരെയധികം സാമ്യമുണ്ട്. കാര്യം പറഞ്ഞാൽ നമ്മൾക്ക് ഇപ്പോൾ കമ്പ്യൂട്ടറിലെ കീബോർഡൊക്കെ കുറച്ചുകൂടെയൊക്കെ മോഡേൺ ആയിട്ടുണ്ടെങ്കിൽ പോലും പഴയ കമ്പ്യൂട്ടറിലെ ടൈപ്പ് റൈറ്ററുമായിട്ട് ഒത്തിരിയധികം സാമ്യമുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അടുത്ത് there is another very important legacy of typewriter design on modern computers. Read the first 6 letters on your keyboard from the top left. That read QWERTY. This is the exact same layout of keys used in the very first commercial typewriter back in 1873. Why this particular sequence in testing different designs? It was discovered that users could type faster than the mechanical type bars could move back and forth, resulting in jams when the type bars got entangled. By analyzing common character sequences, a keyboard layout was developed that slowed down users so they could type at a steady pace without jamming the type bars. അതായത് ആധുനിക കമ്പ്യൂട്ടറുകളിൽ ടൈപ്പ് റൈറ്റർ രൂപകൽപ്പനയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പാരമ്പര്യം ഉണ്ട്. അതായത് മുകളിൽ ഇടത്ത് നിന്ന് നിങ്ങളുടെ കീബോർഡിൽ ആദ്യത്തെ 6 അക്ഷരങ്ങൾ വായിക്കുക. അത് QWERTY ആയിട്ട് വായിക്കുന്നു. 1973 ആദ്യത്തെ വാണിജ്യ ടൈപ്പ് റൈറ്ററിൽ ഉപയോഗിച്ച കീകളുടെ അതേ ലേഔട്ട് ആണ് ഇത്. അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് ഈ പ്രത്യേക ശ്രേണി? വ്യത്യസ്ത ഡിസൈനുകൾ പരിശോധിക്കുമ്പോൾ ഉപയോക്താക്കൾക്ക് മെക്കാനിക്കൽ ടൈപ്പ് ബാറുകൾ മുന്നോട്ടും പിന്നോട്ടും നീങ്ങാൻ കഴിയുന്നതിനേക്കാൾ വേഗത്തിൽ ടൈപ്പ് ചെയ്യാൻ കഴിയും എന്ന് കണ്ടെത്തി. ടൈപ്പ് ബാറുകൾ കുടുങ്ങുമ്പോൾ ജാം ഉണ്ടാകുന്നു. സാധാരണ പ്രതീക സീക്വൻസുകൾ വിശകലനം ചെയ്യുന്നതിലൂടെ ഉപഭോക്താക്കളെ മന്ദഗതിയിലാക്കുന്ന ഒരു കീബോർഡ് ലേഔട്ട് വികസിപ്പിച്ചെടുത്തു. അതിനാൽ ടൈപ്പ് ബാറുകൾ തടസ്സപ്പെടുത്താതെ അവർക്ക് സ്ഥിരമായി വേഗതയിൽ ടൈപ്പ് ചെയ്യാനാകും. ആദ്യത്തെ ടൈപ്പ് റൈറ്ററുകൾ നമ്മൾ കീയിൽ പ്രസ് ചെയ്യുമ്പോൾ അത് ജാം ആകാനുള്ള സാധ്യതകൾ കൂടുതലായിരുന്നു. അത് കൂടുതൽ ആധുനികവൽക്കരിക്കുന്നതോടുകൂടി അത് ജാം ആകാത്ത രീതിയിൽ, അതായത് ഈ ടൈപ്പുകളിൽ ടൈപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ വേഗത കൂടുന്നതനുസരിച്ച് ഓരോ കീയും പ്രസ് ചെയ്യുമ്പോൾ അത് ജാം ആയിട്ട് അത് നമ്മുടെ ടൈപ്പിങ്ങിനെ തടസ്സപ്പെടുത്താത്ത രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്ന രീതിയിൽ ആധുനിക ആൾക്കാർ അത് കമ്പ്യൂട്ടറുകൾ ടൈപ്പ് റൈറ്ററുകൾ അത് വികസിപ്പിച്ചെടുത്തു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ആ വികസിപ്പിച്ചെടുത്തതോടുകൂടി നമുക്ക് അതിവേഗം വളരെ തടസ്സപ്പെട്ടത് സ്ഥിരമായ വേഗതയിൽ നമുക്കത് ടൈപ്പ് ചെയ്യാൻ ആകും. അപ്പോൾ അടുത്ത നമുക്ക് നോക്കാം. The early typewriters were completely mechanical. Every moving part was mechanical, moved either by a typist or a built-in mechanism using levers and springs. ആദ്യകാല ടൈപ്പ് റൈറ്ററുകൾ പൂർണ്ണമായിട്ടും യാന്ത്രികമായിരുന്നു. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു. ആദ്യകാല ടൈപ്പ് റൈറ്ററുകളെല്ലാം പൂർണ്ണമായിട്ടും യാന്ത്രികമായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ആയിട്ട് നമ്മൾ പഠിച്ചതാണ്. അതുപോലെ തന്നെ എവരി മൂവിംഗ് പാർട്ട് വാസ് മെക്കാനിക്കൽ, മൂവ്ഡ് ഐദർ ബൈ എ ടൈപ്പിസ്റ്റ് ഓർ എ ബുൾട്ടിൻ മെക്കാനിസം യൂസിങ് ലിവേഴ്സ് ആൻഡ് സ്പ്രിങ്സ്. അതായത് ചലിക്കുന്ന ഓരോ ഭാഗവും യാന്ത്രികമായിരുന്നു. ഒന്നുകിൽ ടൈപ്പിസ്റ്റ് അല്ലെങ്കിൽ ലിവർ, സ്പ്രിങ് എന്നിവ ഉപയോഗിച്ച ഒരു ബിൽറ്റിൻ സംവിധാനം ആണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ കീസ് ഹാഡ് to be struck quite firmly and made a significant noise when striking at the metal cylinder around which the paper was rolled. Consider a skilled typist banging away at a single typewriter at a brisk pace of several hundred characters per minute. Add a bell every time the end of a line is reached and the rating noise of the carriage being moved back to the beginning. Now imagine a room full of them typing away at their desks and you thought your office was loud. അതായത് ഈ ടൈപ്പ് റൈറ്ററുകൾ വളരെ ഗൗരവമുള്ളതായിരുന്നു. കീകൾ വളരെ ദൃഢമായിട്ട്, അതായത് ശക്തമായിട്ട് അടിക്കുകയും പേപ്പർ ഉരുട്ടിയ മെറ്റൽ സിലിണ്ടറുകൾ അടിക്കുമ്പോൾ കാര്യമായ ശബ്ദമുണ്ടാവുകയും ഒരു ടൈപ്പ് റൈറ്ററിൽ മിനിറ്റിൽ 100 കണക്കിന് പ്രതീകങ്ങൾ വേഗതയിൽ ഒരു വിദഗ്ധ ടൈപ്പിസ്റ്റ് ഇടുന്ന പരിഗണിക്കുകയും
ഈ വരിയുടെ അവസാനം എത്തുമ്പോഴെല്ലാം ഒരു മണി ചേർക്കുക. വണ്ടിയുടെ അലറുന്ന ശബ്ദം ആരംഭത്തിലേക്ക് തിരികെ നീങ്ങുന്നു. അതായത് നമ്മൾ ഇപ്പോൾ ഒരു ഓഫീസിലൊക്കെ ആണെങ്കിൽ പോലും, അല്ലെങ്കിൽ നമ്മളൊരു ടൈപ്പ് റൈറ്റിംഗ് സെന്ററിലാണെങ്കിൽ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ അത് നമ്മൾ പുറത്ത് നിന്ന്, അതായത് നമ്മളൊരു എന്താണ് പറയുന്നത്, നമ്മളൊരു ഒരു നട, ഇപ്പോൾ ഒരു നിലയുള്ള ഒരു വീടാണെങ്കിൽ അല്ലെങ്കിൽ ഒരു നിലയുടെ 2ാം നിലയിലാണ് ഈ ടൈപ്പ് റൈറ്റിംഗ് ഓഫീസ് എങ്കിൽ നമുക്ക് ആ നട കയറുമ്പോൾ തന്നെ നമുക്ക് ഈ ടൈപ്പ് റൈറ്ററിലെ ടൈപ്പ് ചെയ്യുന്ന സൗണ്ട് കേൾക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ടൈപ്പ് റൈറ്ററിലെ സൗണ്ട് കേൾക്കാമെന്ന് മാത്രമല്ല, കീകൾ പ്രസ് ചെയ്യുമ്പോൾ ടക്ക് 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 എന്നുള്ള സൗണ്ട് വോയിസ് നമുക്ക് കേൾക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ആ കീ ഒരു ലൈൻ കംപ്ലീറ്റ് ആകുമ്പോൾ ഒരു മണി മുഴങ്ങുന്ന ആ മണി ലിവറിൽ പിടിച്ച് അടുത്ത ലൈനിലേക്ക് പോകുമ്പോഴുള്ള ആ സൗണ്ടുകളെല്ലാം തന്നെ നമുക്ക് ഈ ഇതിലൂടെ ഈ ഒരു സൗണ്ട് എപ്പോഴും നമുക്ക് ഈ ടൈപ്പ് റൈറ്റിംഗ് ഉള്ള സ്ഥലങ്ങളിൽ നമുക്ക് കേൾക്കാൻ സാധിക്കുമെന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അവയിൽ നിന്നും നിറഞ്ഞ ഒരു മുറി, അവയുടെ മേശകളിൽ ടൈപ്പ് ചെയ്യുക. നിങ്ങളുടെ ഓഫീസ് ഉച്ചത്തിലാണെന്ന് നിങ്ങൾക്ക്, അതായത് നമ്മുടെ ഓഫീസുകളിലെല്ലാം തന്നെ ഇങ്ങനെ ടൈപ്പ് റൈറ്റർ ഉള്ള അവസരങ്ങളിൽ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ആ ഒരു ഉച്ചത്തിലുള്ള സൗണ്ട് കേൾക്കുകയും അത് ഓരോ ലൈനും തീരുമ്പോഴുള്ള മണി മുഴക്കുകയും ആ ലിവറിൽ പിടിച്ച് തിരിക്കുമ്പോൾ ആ ലിവർ അടുത്ത ലൈനിലേക്ക് ചെല്ലുമ്പോഴുള്ള സൗണ്ടുകളും എല്ലാം തന്നെ നമുക്കിവിടെ കേൾക്കാൻ സാധിക്കും. അടുത്തതായിട്ട് നമുക്ക് അടുത്ത് നോക്കാം. ഇൻ അഡീഷൻ ടു ദ നോയിസ്, മെക്കാനിക്കൽ ടൈപ്പ് റൈറ്റേഴ്സ് വെയർ ഓൾസോ ഫിസിക്കലി demanding on the typist. Electric typewriters were developed to reduce the noise and the physical strain of the mechanical typewriters. Electric typewriters removed the direct mechanical connection between the keys and the elements striking the paper, replacing it with a motor to move the type bar mechanically. By the 1930s, electric typewriters were is widespread use. One of the leading manufacturers at this time as IBM, yes, the same IBM that played a major role in the development and commercialization of computer systems. While IBM is now known as a computer industry giant, it started out at the typewriter business. ശബ്ദത്തിന് പുറമെ മെക്കാനിക്കൽ ടൈപ്പ്റൈറ്ററുകളും ടൈപ്പിസ്റ്റുകളിൽ ശാരീരികമായി ആവശ്യപ്പെടുന്നു. അതായത് മെക്കാനിക്കൽ ടൈപ്പ്റൈറ്ററുകളുടെ ശബ്ദവും ശാരീരിക ബുദ്ധിമുട്ടും കുറയ്ക്കുന്നതിനാണ് ഇലക്ട്രിക് ടൈപ്പ്റൈറ്ററുകൾ വികസിപ്പിച്ചെടുത്തത്. അതായത് മെക്കാനിക്കൽ ടൈപ്പ്റൈറ്ററിൽ ഉണ്ടായ ശാരീരികമായ ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ ശബ്ദവും കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇലക്ട്രിക് ടൈപ്പ്റൈറ്ററുകൾ വികസിപ്പിച്ചെടുത്തത്. കീകളും പേപ്പറിൽ അടിക്കുന്ന ഘടകങ്ങളും തമ്മിലുള്ള നേരിട്ടുള്ള മെക്കാനിക്കൽ കണക്ഷൻ ഇലക്ട്രിക് ടൈപ്പ്റൈറ്ററുകൾ നീക്കം ചെയ്യുകയും ചെയ്തു. ടൈപ്പ് ബാർ യാന്ത്രികമായി യാന്ത്രികമായി നീക്കാൻ മോട്ടോർ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ 1930കളോടെ ഇലക്ട്രിക് ടൈപ്പ്റൈറ്ററുകൾ വ്യാപകമായി ഉപയോഗത്തിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ സമയത്ത് ഒരു പ്രമുഖ നിർമ്മാതാവ് IBM ആയിരുന്നു. ഈ സമയത്ത് ടൈപ്പ്റൈറ്ററിന്റെ പ്രമുഖ നിർമ്മാതാവ് ആരായിരുന്നു? IBM ആയിരുന്നു. അതേ കമ്പ്യൂട്ടർ സിസ്റ്റങ്ങളുടെ വികസനത്തിലും വാണിജ്യവൽക്കരണത്തിലും പ്രധാന പങ്ക് വഹിച്ച അതേ IBM ഇപ്പോൾ ഒരു കമ്പ്യൂട്ടർ വ്യവസായ ഭീമനായി അറിയപ്പെടുന്നുണ്ടെങ്കിലും അത് ടൈപ്പ്റൈറ്റർ ബിസിനസ്സിലും ആരംഭിച്ചു. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്ന് ഹിസ്റ്ററി ഓഫ് ടൈപ്പ്റൈറ്ററിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ക്ലാസ് ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം എല്ലാവരിലേക്ക് എത്തിച്ചു കൊടുക്കും. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.